جمال الوجود بذكر الإله وتصفو الحياة. നെഞ്ചിലാഴത്തിലേറ്റയ മുറിവിലൂടൊഴുകിയ ചോരനാമാകും നാക്കുമിണ്ടാതെയാകുന്ന നാളെ നമ്മൾ വാക്കായി വീണ്ടും പുനർജനിക്കും. നമ്മൾ വാക്കായി വീണ്ടും മദ്രസ വിദ്യാർത്ഥികള SBS ബാലമസീറ സന്ദേശ റാലി. സമാജത എച്ചരവന്നു തപ്പിച്ച് ശാശ്വത കത്തലകെ തള്ളുത്തിരുവ അമലു പദാർത്ഥകള വിരുദ്ധ ശാന്തി മറ്റു ആരോഗ്യകര സമാജക്കെ മാരകവാകുത്തിരുവ മാദക വസ്തുക്കള സേവനയ വിരുദ്ധ തെരമരയല്ലി നടയുത്തിരുവ അമലു പദാർത്ഥകള മാറാട്ടത വിരുദ്ധ നാടന്നെ ദിഗ്ഭ്രമെഗൊളിസുത്തിരുവ ഗാഞ്ചാ ഡ്രഗ്സുകള മഹാദന്ധകള വിരുദ്ധ സുദൃഢ സമാജത ഭദ്ര ബുനാദിയെന്നു അല്ലാടിസുത്തിരുവ അമലു സേവനയ വിരുദ്ധ നശെ നാടന്നു നാശപ്പെടുത്തിതേ എന്ന ഘോഷണയൊന്നിക്ക് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ SJM ഹാഗൂ സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ SMA മോണ്ടുഗോളി റേഞ്ച് ഇതര വതിയിന്ദ ഹമ്മിക്കൊള്ളലാദ ഈ സന്ദേശ ജാഥാവു പടിക്കൽ നിന്ന് ഹൊരട്ടു പൊട്ടൊളിക്ക മാർഗവാഗി മോണ്ടുഗോളിയല്ലി സമാപ്തി ഹൊന്നി. മോണ്ടുഗോളി ജംഗ്ഷൻനല്ലി റേഞ്ച് പ്രസിഡന്റ് ഉസ്താദ് സിദ്ദീഖ് സഅദി മൊണ്ടപദവു അവര അധ്യക്ഷതയല്ലി അമലു പദാർത്ഥകള വിരുദ്ധ ജനജാഗൃതി അഭിയാനവു നടയലിതെ. ಪ್ರಸ್ತುತ ಅಭಿಯಾನದಲ್ಲಿ ಕೊಣಾಜ ಪೊಲೀಸ್ ಠಾಣೆಯ PSI ಶ್ರೀ ಮಲ್ಲಿಕಾರ್ಜುನ ಅವರಿಂದ ಪ್ರಾಸ್ತಾವಿಕ ಭಾಷಣ ಹಾಗೂ ಉಸ್ತಾದ್ ಅಬ್ದುಲ್ ಜಬ್ಬಾರ್ ಸಕಾಫಿ ಪಾತೂರು ಅವರಿಂದ ಉಜ್ವಲವಾದ ಸಂದೇಶ ಭಾಷಣಗಳು ನಡೆಯಲಿದೆ. ಪ್ರೀತಿಯ ಶ್ರೋತೃಗಳೇ ಬನ್ನಿ, ಬೆಳೆದು ಬರುತ್ತಿರುವ ನವ ತಲೆಮಾರಿನ ಉತ್ತಮ ಭವಿಷ್ಯಕ್ಕಾಗಿ ಧ್ವನಿ ಎತ್ತೋಣ, ನಾಡನ್ನು ಅಮಲು ಮುಕ್ತಗೊಳಿಸೋಣ. ಎಲ್ಲಾ ಕೆಡುಕುಗಳ ಕೀಲಿಕೈಯಾಗಿದೆ ಅಮಲು ಪದಾರ್ಥಗಳ ಸೇವನೆ ಎಂಬ ಪ್ರವಾದಿ ನುಡಿಯು ಸಾಕ್ಷಾತ್ಕಾರಗೊಳ್ಳುತ್ತಿರುವುದನ್ನು ನಾವು ಕಾಣುತ್ತಿದ್ದೇವೆ. ಸಮಾಜದಲ್ಲಿ ಅಶಾಂತಿಯ ಸೃಷ್ಟಿಯಾಗುತ್ತಿದೆ. ನಮ್ಮ ಯುವ ತಲೆಮಾರು ನೈಮಿಷಿಕ ಸುಖದ ಹಿಂದೆ ಬಿದ್ದು ಬದುಕಿನ ಗುರಿಯನ್ನು ಮರೆಯುತ್ತಿದೆ. ಪ್ರತಿ ಹಳ್ಳಿಗಳಲ್ಲೂ ಪಟ್ಟಣದ ಗಲ್ಲಿಗಳಲ್ಲೂ ತೆರೆಮರೆಯಲ್ಲಿ ಸದ್ದಿಲ್ಲದೆ ಅಮಲು ಪದಾರ್ಥಗಳ ವ್ಯವಹಾರಗಳು ನಡೆಯುತ್ತಿದೆ. ಪರಿಣಾಮ ಅಲ್ಲಲ್ಲಿ ಕೊಲೆ, ಕೊಳ್ಳೆ, ದರೋಡೆ, ಅನೈತಿಕತೆಗಳು ಸುದ್ದಿಯಾಗುತ್ತಿವೆ. ನಾಡಿನ, ಸಮಾಜದ, ರಾಷ್ಟ್ರದ ಚುಕ್ಕಾಣಿ ಹಿಡಿಯಬೇಕಾದ ಕೈಗಳು ಗಾಂಜಾ ಮತ್ತು ಡ್ರಗ್ಸ್ಗಳ ಮತ್ತಿನಲ್ಲಿ ನಡುಗುತ್ತಿವೆ. ಯುವಕರಿಂದ ಹಿಡಿದು ಸಣ್ಣವರ ತನಕ ಅಮಲು ಪದಾರ್ಥದ ದಾಸರಾಗುತ್ತಿದ್ದಾರೆ. ಮಾನವನ ಮಸ್ತಿಷ್ಕವನ್ನು ಮರಗಟ್ಟಿಸುವ ಅಮಲು ಪದಾರ್ಥವೆಂಬ ಪೆಡಂಭೂತದ ಕದಂಬ ಬಾಹುಗಳಲ್ಲಿ ನಮ್ಮ ಮಕ್ಕಳು ಬಂಧಿಯಾಗುತ್ತಿದ್ದಾರೆ. ಪರಿಣಾಮ ಶಾಂತಿಯ ನೆಲೆಬೀಡಾಗಿದ್ದ ನಮ್ಮ ನಾಡು ಭೀತಿಯ ನೆರಳಲ್ಲಿ ದಿನದೂಡುತ್ತಿದೆ. ನಿಶಾಯಾಮದಲ್ಲಿ ನಶೆಯೇರಿಸಿ ಬರುವ ಮಕ್ಕಳಿಂದಾಗಿ ನಮ್ಮ ಮನೆಗಳು ಅಶಾಂತಿಯ ತಾಣಗಳಾಗುತ್ತಿವೆ. ಕುಟುಂಬಗಳಲ್ಲಿ ಅಭದ್ರತೆಯ ಕರಿಛಾಯೆಯು ಆವರಿಸುತ್ತಿದೆ. ಒಳಿತು ಕೆಡುಕುಗಳ ವಿವೇಚನೆ ಇಲ್ಲದೆ ಮತ್ತಿನ ಮಾಯಾಲೋಕದಲ್ಲಿ ತೂರಾಡಿ ತೋಚಿದ್ದನ್ನು ಮಾಡುತ್ತಿರುವ ಇಂತಹ ಮಂದಿಯಿಂದ ಸಮಾಜದ, ನಾಡಿನ, ಕುಟುಂಬಗಳ ಸ್ವಾಸ್ಥ್ಯ ಕೆಡುತ್ತಿದೆ. ನಮ್ಮ ಮಕ್ಕಳು ನಮ್ಮ ಕಣ್ಣೆದುರಿಗೆ ನಾಶವಾಗುವುದನ್ನು ನಾವು ಕಾಣುವ ದುಸ್ಥಿತಿಯು ನಮ್ಮದಾಗುತ್ತಿದೆ. ಅಕ್ರಮಾಸಕ್ತ ಕೆಲಸದಿಂದಾಗಿ ಜೈಲು ಪಾಲಾಗಿ ಜೀವನ ಪರ್ಯಂತ ಜೈಲಿನಲ್ಲಿ ಕೊಳೆತು ಹೋಗುವ ಯುವ ಪೀಳಿಗೆಯನ್ನು ಕಂಡು ಮರುಕ ಹುಟ್ಟುತ್ತಿದೆ. ನಮಗೆ ವಯಸ್ಸಾದಾಗ ನಮ್ಮ ಸೇವೆ ಮಾಡಬೇಕಾದ, ನಮ್ಮನ್ನು ನೋಡಿಕೊಳ್ಳಬೇಕಾದ ನಮ್ಮ ಪ್ರೀತಿಯ ಮಕ್ಕಳು ಮಾದರಿ ಯೋಗ್ಯ ಕುಟುಂಬದ ಅನುಕರಣಾ ಯೋಗ್ಯ ವ್ಯಕ್ತಿಗಳಾಗಬೇಕೆಂದು ನಾವು ಕನಸು ಕಂಡ ನಮ್ಮ ಮಕ್ಕಳು ನಮ್ಮ ಮರಣೋತ್ತರ ಕ್ರಿಯೆಗಳನ್ನು ವಾತ್ಸಲ್ಯ ಹೃದಯದೊಂದಿಗೆ ಬಂದು ಮುಂದೆ ನಿಂತು ಮಾಡಬೇಕಾದ ನಮ್ಮ ಮಕ್ಕಳು ನಮ್ಮ ಮೈಯಿತ್ತಿನ ಮಾಜನ್ನು ನಿರ್ವಹಿಸಬೇಕಾದ ನಮ್ಮ ಮಕ್ಕಳು ನಮ್ಮ ಕಬರಿನ ಬಳಿ ಬಂದು ನಮಗಾಗಿ ಕಣ್ಣೀರಿಟ್ಟು ಪ್ರಾರ್ಥಿಸಬೇಕಾದ ನಮ್ಮ ಮಕ್ಕಳು ಪರಲೋಕದಲ್ಲಿ ನಮಗೆ ಸುಪಾರ್ಶಕರಾಗಬೇಕಾದ ನಮ್ಮ ಮಕ್ಕಳು ಹೌದು, ತ್ಯಾಗ ಸಹಿಸಿ ಹೊತ್ತು ಹೆತ್ತು ಪ್ರೀತಿಸಿ ಮುದ್ದಿಸಿ ಬೆಳೆಸಿದ ನಮ್ಮ ಕರುಳ ಕುಡಿಗಳು ನಮ್ಮ ಕನಸುಗಳನ್ನು ನುಚ್ಚು ನೂರು ಮಾಡುತ್ತಿದ್ದಾರೆ. ಇದು ಬಹಳ ಅಪಾಯಕಾರಿಯಾಗಿದ್ದು ಹೀಗೆ ಮುಂದುವರಿದರೆ ನಮ್ಮ ನಾಶವು ನಮ್ಮ ಮಕ್ಕಳ ಕೈಗಳಿಂದಲೇ ಆಗುವ ಕಾಲ ದೂರವಿಲ್ಲ. ಕಾರಣ ಮತ್ತೇರಿದ ಮಸ್ತಿಷ್ಕದಲ್ಲಿ ಪ್ರೀತಿ, ಕರುಣೆ, ವಾತ್ಸಲ್ಯ, ಸಂಬಂಧ, ಕುಟುಂಬ, ಹೆತ್ತವರು, ಒಡಹುಟ್ಟಿದವರು ಮೊದಲಾದ ಸೆಂಟಿಮೆಂಟ್ಸ್ನ ಪದಗಳಿಗೆ ಸ್ಥಾನವಿರುವುದಿಲ್ಲ. ಹಾಗಾಗಿ ಅಮಲು ಪದಾರ್ಥದ ವಿರುದ್ಧ ನಾಡಿಗೆ ನಾಡೇ ಎಚ್ಚೆತ್ತುಕೊಂಡು ಕೆಲಸ ಮಾಡಬೇಕಾದುದು ಕಾಲದ ಬೇಡಿಕೆಯಾಗಿದೆ. ದೈನಂದಿನ ನಮ್ಮ ಪೊಲೀಸ್ ಇಲಾಖೆಯು
ಡ್ರಗ್ಸ್ನ ಜಾಲವನ್ನು ಅಲ್ಲಲ್ಲಿ ಭೇದಿಸುತ್ತಿರುವುದನ್ನು ನಾವು ನೋಡುತ್ತಿದ್ದೇವೆ. ಪೊಲೀಸ್ ಇಲಾಖೆಯ ಅಭಿಪ್ರಾಯ ಪ್ರಕಾರ ನಮ್ಮ ಜಿಲ್ಲೆ ಹಾಗೂ ಕೇರಳದ ಗಡಿ ಜಿಲ್ಲೆಗಳಲ್ಲಿ ಅತ್ಯಧಿಕ ಸಂಖ್ಯೆಯಲ್ಲಿ ಹದಿಹರೆಯದ ಯುವಕರು ಅದರ ದಾಸರಾಗುತ್ತಿದ್ದಾರೆ. ಇಲ್ಲಿ ನಡೆಯುತ್ತಿರುವ ಅಪರಾಧಗಳ ಪೈಕಿ 99% ಅಮಲು ಸೇವನೆಯಿಂದಲೇ ನಡೆಯುತ್ತಿದೆ ಎಂಬುದು ಅಚ್ಚರಿಯ ಸತ್ಯವಾಗಿದೆ. ಕಾನೂನು ರೀತಿಯ ಕಠಿಣವಾದ ಶಿಕ್ಷೆ ಅದಕ್ಕಿದೆ, ಆದರೂ ನಿಯಂತ್ರಣವಿಲ್ಲ. ಆದುದರಿಂದ ಸಮಾಜಕ್ಕೆ ಅದರ ಬಗ್ಗೆ ಜಾಗೃತಿ ಮೂಡಿಸುವ ಸಲುವಾಗಿ ಈ ಜಾಥಾ ಮತ್ತು ಸಂದೇಶ ಭಾಷಣಗಳನ್ನು ಹಮ್ಮಿಕೊಳ್ಳಲಾಗಿದೆ. ಬನ್ನಿ ಒಗ್ಗಟ್ಟಾಗಿ ಧ್ವನಿ ಎತ್ತೋಣ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم بارك لنا في كل أمورنا، اللهم بارك في نشاطاتنا، اللهم بارك في مظهرنا هذا، اللهم بارك لنا في كل أمورنا. اللهم احفظنا واحفظ إخواننا المسلمين من جميع الآفات والعاهات والبليات والخطيئات والآثام يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم انصر من نصر دين نبينا محمد صلى الله عليه وسلم. اللهم انصر من أعاننا، اللهم انصر من أعاننا يا رب العالمين. ربنا آتنا وتب علينا إنك أنت برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربي رب العزة عما يصفون. ആദ്യമായി ഒരു ഗാനം.
ما بك بيتي أملي نبيتي تلغني صوت سما جبلي من سلسانتي بره لبانتي بطان تنجم تلك دلي ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಮುಖ್ಯ ಸಂದೇಶ ಪ್ರದರ್ಶನ ಬಂದ ಪ್ರಕಾಶ್ ಪಾತೀರ್ ಅವರು ಕೆಲವೇ ಕೆಲವು ನಿಮಿಷಗಳಲ್ಲಿ ನಮ್ಮ ವೇದಿಕೆಯನ್ನ ತಲುಪಲಿಕ್ಕಿದ್ದಾರೆ. ಅದಕ್ಕಿಂತ ಮುಂಚಿತವಾಗಿ ನಮ್ಮೊಂದಿಗೆ ಲಹರಿ ಮುಕ್ತ ಸಮಾಜ ಎಂಬ ವಿಷಯದ ಬಗ್ಗೆ ಒಂದು ಅಲ್ಪ ಸಮಯ ನಮ್ಮೊಂದಿಗೆ ಚರ್ಚಿಸಲಿಕ್ಕಿದ್ದಾರೆ. ನಮ್ಮ ಸ್ಥಳೀಯ ಕೊನಾಟ ಪೊಲೀಸ್ ಠಾಣೆಯ ಆದಂತಹ ಲೋನ್ಸೆಟ್ಟಿ ಅವರು, ಅದೇ ರೀತಿಯಾಗಿ ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟಿಸಲಿಕ್ಕಿದ್ದಾರೆ ಕರ್ನಾಟಕ ಜನಪ್ರಿಯ ಮೋಹನ್ ಮಂದಿರ ಉಪಾಧ್ಯಕ್ಷರು, ಮೌಂಟ್ಗೋಲಿ ರೇಂಜ್ ಇವರ ಮಾಜಿ ಅಧ್ಯಕ್ಷರು, ನಮ್ಮೆಲ್ಲರ ಹಾಕುವರು ಆದಂತಹ ಮುಹಿದ್ದೀನ್ ಸಾಹಿಬಿ ಪೋಟಾಲ್ ಉಸ್ತಾದ್ರವರು. ಆತ್ಮೀಯರೇ, ಇವತ್ತಿನ ಕಾಲಘಟ್ಟದಲ್ಲಿ ಸಮಾಜವನ್ನ ಹಾಳುಗೊಳ್ಳುತ್ತಿರತಕ್ಕಂತಹ ಈ ಒಂದು ಲಹರಿ ಪದಾರ್ಥದ ವಿರುದ್ಧ ಜನಜಾಗೃತಿ ಸಭೆಯನ್ನು ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿಕೊಳ್ಳುವಂತಹ ಅವಶ್ಯಕತೆ ಇದೆಯಾ ಎಂಬ ವಿಷಯದ ಬಗ್ಗೆ ತಾವೆಲ್ಲರೂ ಚರ್ಚಿಸಬಹುದು. ಆತ್ಮೀಯರೇ, ಇವತ್ತಿನ ಸಮಾಜದಲ್ಲಿ ನೀವೆಲ್ಲರೂ ಕೇಳಿರಬಹುದು, ಕೇವಲ ಒಂದು ವಾರದ ಹಿಂದೆ ನಮ್ಮ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯಲ್ಲಿ ಯುಕೆಯಿಂದ ಬಂದಂತಹ ಒಬ್ಬ ವ್ಯಕ್ತಿ 15 ವರ್ಷಗಳಿಂದ ಮೆಡಿಕಲ್ ಕಾಲೇಜಿನಲ್ಲಿ ಕೆಎಂಸಿ ಮೆಡಿಕಲ್ ಕಾಲೇಜಿನಲ್ಲಿ ವಿದ್ಯಾರ್ಥಿಯಾಗಿ ಕಲಿಯುತ್ತಾ ತನ್ನ ಹಾಸ್ಟೆಲ್ನಲ್ಲಿಯೇ ಮಾದಕ ವಸ್ತುಗಳನ್ನು ಮಾರಾಟ ಮಾಡುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಕೆಲವಾರು ವೈದ್ಯಕೀಯ ವಿದ್ಯಾರ್ಥಿಗಳು ಕೂಡ ಈ ಜಾಲದಲ್ಲಿ ಸಿಕ್ಕಾಕೊಂಡು ಕೊನೆಗೂ ಆತನನ್ನು ಬಂಧಿಸಿ ಮಂಗಳೂರಿನ ನಮ್ಮ ಕಮಿಷನರ್ ಅವರ ನೇತೃತ್ವದಲ್ಲಿರತಕ್ಕಂತಹ ಪೊಲೀಸರವರು ಬಂಧಿಸಿ ತದನಂತರ ಆತನ ಮುಖಾಂತರವಾಗಿ ಸುಮಾರು 18 ಜನ ವೈದ್ಯಕೀಯ ವಿದ್ಯಾರ್ಥಿಗಳು ಮತ್ತು ವೈದ್ಯಾಧಿಕಾರಿಗಳನ್ನು ಬಂಧಿಸುವಂತಹ ಕೆಲಸವನ್ನು ನಡೆಯಿತು. ಈ ಸಮಾಜದಲ್ಲಿ ಕೇವಲ ಒಂದು ಈ ಲಹರಿ ಎಂಬ ಈ ಒಂದು ಮಾದಕ ವಸ್ತು ಕೇವಲ ಒಂದು ಜಾತಿಗೆ ಒಂದು ಧರ್ಮಕ್ಕೆ ಸೀಮಿತವಾಗಿಲ್ಲ, ಸರ್ವ ಜನಾಂಗದ ಜನರೆಲ್ಲ ಯುವ ಪೀಳಿಗೆಯನ್ನು ದಾರಿ ತಪ್ಪಿಸುವಂತಹ ಕೆಲಸವನ್ನು ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಒಂದು ಮಗು, ಒಂದು ವಿದ್ಯಾರ್ಥಿಯು ಈ ಒಂದು ಚಟಕ್ಕೆ ಒಂದು ಸಲ ಬಲಿಯಾಗಿ ಬಿಟ್ರೆ ನಂತರ ಅದರ ಜೀವಮಾನದಲ್ಲಿ ಆತ ಈ ದುಶ್ಚಟದಿಂದ ನಾಗರಿಕರು ಎಂದು ಅರ್ಥ ಮಾಡಿಕೊಳ್ಬೇಕಾಗಿದೆ. ಜನಮಾನಸದಲ್ಲಿ ಜನರನ್ನ ಬಿಟ್ಟು ತಪ್ಪಿಸುವಂತಹ ಮನುಷ್ಯತ್ವವನ್ನೇ ಕಳೆಕೊಂಡಂತಹ ಇವತ್ತು ನಡೆಯುವಂತಹ ಅನ್ಯಾಯ, ಅಕ್ರಮ, ಅನೀತಿ, ಅತ್ಯಾಚಾರ, ಕೊಲೆ, ಕಗ್ಗೋಲೆಗಳು ಇವತ್ತು ಮಾದಕ ವಸ್ತುಗಳಿಂದ ಮಾತ್ರ ಅಂತ ಹೇಳಿ ಇದರಲ್ಲಿ ಕಷ್ಟಪಡ್ತಾ ಇದ್ದೇನೆ. ಮಾದಕ ದ್ರವ್ಯ ಯಾವ ವ್ಯಕ್ತಿಯು ಸೇವಿಸಿದನು, ಆ ಸೇವಿಸಿದ ನಂತರ ಆತನಿಗೆ ಮತ್ತೆ ಆತನ ಸ್ವಂತ ತಂದೆಯಾರು ತಾಯಿಯಾರು ಅನ್ನುವಂತಹ ಪರಿಕಲ್ಪನೆ ಇರುವುದಿಲ್ಲ. ಮಾದಕ ವಸ್ತುವನ್ನು ಸೇವಿಸಿದ ನಂತರ ತನ್ನ ಸಹೋದರಿ ಯಾರು, ತನ್ನ ತಾಯಿ ಯಾರು, ನನ್ನ ನೆರೆಗರೆ ಯಾರು ಯಾರು ಅಂತ ಹೇಳುವಂತಹ ವಿಷಯ ಆ ವ್ಯಕ್ತಿ ಹೇಳ್ತಾ ಇದ್ದೇನೆ. ಕೇವಲ ಈ ಪುಟಾಣಿ ಬಾಲಮಲ ಪ್ರತಿನಿತ್ಯ ನಮ್ಮ ಮಕ್ಕಳ ಬ್ಯಾಗ್ಗಳನ್ನ ಪರಿಶೀಲನೆ ಬೆಳೆಸಿಕೊಳ್ಳುವಂತ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳುತ್ತಾ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಸ್ವಾಗತವನ್ನು ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ನಮ್ಮೊಂದಿಗೆ ಈ SPS ಬಾಲಮಾಸಿನ ಜಾಗೃತಿ ಸಭೆಯ ಸಂದೇಶ ಭಾಷಣವನ್ನು ಕೈಗೊಳ್ಳಿದ್ದಾರೆ. ನಮ್ಮೆಲ್ಲರ ಆತ್ಮೀಯರು ಆದಂತಹ ಬೆಳೆಯರಾದ ಅಬ್ದುಲ್ ಜಬ್ಬಾರ್ ಸಖಾಬಿ ಪಾತೂರ್ ಉಸ್ತಾದ್ ರವರು, ಅವರಿಗೂ ಕೂಡ ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ತುಂಬ SPS ಪರವಾಗಿ ಇಲ್ಲಿ ಸೇರಿರತಕ್ಕಂತಹ ಸರ್ವರ ಪರವಾಗಿ ತುಂಬ ಸ್ವಾಗತವನ್ನು ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿಯಾಗಿ ಇಲ್ಲಿ ಸೇರಿರತಕ್ಕಂತಹ ಎಲ್ಲ ಮೊಹಲ್ಲಗಳ ಅಧ್ಯಕ್ಷರುಗಳು, ಕಾರ್ಯದರ್ಶಿಗಳು, ಪ್ರತಿನಿಷ್ಠಾಯರುಗಳು, ಮತ್ತು ಮೊಹಲ್ಲಗಳು, ಸದೃಷ್ಠಾಯರುಗಳು ಸೇರಿರತಕ್ಕಂತಹ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಸರ್ವ ಸದಸ್ಯರುಗಳು, ಹಿತವಿಸಿಗಳು, ಅಕ್ಕಪಕ್ಕದಲ್ಲಿ ನೋಡುವಂತಹ ಪೋಷಕ ಮಿತ್ರ ಬಂಧುಗಳು ಎಲ್ಲರಿಗೂ ಒಂದೇ ಮಾತಿನಲ್ಲಿ ಸ್ವಾಗತವನ್ನು ಕೋರುತ್ತಾ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟಿಸಬೇಕಾಗಿ ವೈದ್ಯ ಸಾಹಿತ್ಯ ತೋಟದವರನ್ನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، مسيرة الأنجيلاني غيري إنه كوني كوند غيرنا لهري في غرد ما أهلا ورابيانا ما نعرفنا ريبت سهبت غلق ഉദ്ഘാടന മാനം കൊള്ളവ് സമയം വളരെ നീണ്ടുപോയിട്ടുണ്ട്. ഇവിടുന്ന് സന്ദേശരാരും മറ്റും നടക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു ചെറിയ റാലി കൊണ്ട്
ഇന്ന് നടക്കുന്ന അക്രമത്തിന് ലഹരിക്കും ഇതൊരു പരിഹാരമാകുമോ എന്ന് ചിലപ്പോൾ സംശയമുണ്ടായേക്കാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ റാലി ഇഖ്ലാസോട് കൂടിയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് പരിഹാരമായി കിട്ടും. വേണ്ട, ഒരാളെങ്കിലും നമ്മുടെ ഈ പരിപാടി കൊണ്ട് നന്നാക്കി പോയാൽ തങ്ങൾ പറയുകയാണ്, ഒരാളുടെ ഒരു പ്രവർത്തനം ഒരു പ്രബോധനം കൊണ്ട് ഒരാൾ നന്നാക്കി പോയാൽ ഈ ലോകവും ലോക എല്ലാത്തിനേക്കാളും ഹൈറാണി എന്ന് ഹബീബായിരത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. പറയാനുള്ളത്, നമ്മുടെ മക്കൾ ഇന്ന് പ്രാഥമിക സ്കൂളിൽ നിന്ന് തുടങ്ങി എല്ലാ മേഖലകളിലും രഹരി കൂടിക്കൊണ്ട് വരികയാണ്. അത് തെറ്റാണ് എന്ന് ജനങ്ങൾക്ക് ഭേദപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയായത് കൊണ്ടാണ് ഈ പരിപാടികളെ നടത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിന്നെ ഫത്തഹീനീന അള്ളാഹുവിന്റെ തിരുവാക്കം കൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി. ಮತ್ತೆ ಸಮಾಜ ಎಷ್ಟು ಹದಕ್ಕೆ ಎನ್ನುವುದರ ಬಗ್ಗೆ ನಮಗೆ ಒಂದಾಗಿದೆ ಸರ್, ಪ್ಲೀಸ್. ಎಸ್ಎಸ್ಎಫ್, ಎಸ್ಬಿಎಸ್ ಮತ್ತು ಎಸ್ಜೆಎಂ ಕೂಟದ ವತಿಯಿಂದ ಈ ದಿವಸ ಒಂದು ಬಾರಿ ಒಳ್ಳೆಯ ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿಕೊಂಡಿದ್ದೀರಾ. ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದಿರತಕ್ಕಂಥ ಎಲ್ಲ ಧರ್ಮಗುರುಗಳಿಗೆ, ಅದೇ ರೀತಿ ವಿದ್ವಾಂಸರಿಗೆ, ಎಲ್ಲ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ಪದಾಧಿಕಾರಿಗಳಿಗೆ, ಅದೇ ರೀತಿ ಪುಟಾಣಿ ಮಕ್ಕಳಿಗೆ, ಕೊಣಾಜೆ ಪೊಲೀಸ್ ಠಾಣೆಯ ಅಧಿಕಾರಿ ಮತ್ತು ಸಿಬ್ಬಂದಿಯವರ ಪರವಾಗಿ ವಂದನೆಗಳನ್ನು ಅರ್ಪಿಸುತ್ತಿದ್ದೇನೆ. ಬಹಳ ಉತ್ತಮವಾದಂಥ ಕಾರ್ಯಕ್ರಮ. ಮಕ್ಕಳಿಗೆಲ್ಲ ಮುಂಚೆ ಶಾಲೆಯಲ್ಲಿ ಧೂಮಪಾನ ಮತ್ತು ಮದ್ಯಪಾನ ಅಂತೇಳಿ ಒಂದು ಎರಡನ್ನು ಮಾತ್ರ, ಈಗ ಅದೆಲ್ಲ ಮೀರಿ ಈ ನಮ್ಮ ಒಳ್ಳೆಯ ಸಮಾಜವನ್ನು ಕೆಟ್ಟ ಸಮಾಜವನ್ನಾಗಿ ರೂಪಿಸುವಲ್ಲಿ ಈ ಡ್ರಗ್ಸ್ ಏನೇ ನಿಮ್ಮ ಭಾಷೆಯಲ್ಲಿ ಏನೋ ಹೇಳಿದ್ರಿ, ಅದು ಆ ಜಾಗೃತಿ ಇಲ್ಲಿಂದ ಮೊಳಗಿದ್ದು ಅದು ನಮ್ಮ ದೇಶ ಮಟ್ಟಕ್ಕೆ ಮುಟ್ಟುವಂತಾಗಲಿ ಅಂತ ಹೇಳೋದು ನಮ್ಮ ಆಶಯ. ಅದೇ ರೀತಿ ಈಗ ನೋಡಿ, ಮುಂಚೆ ಎಲ್ಲ ಕೆಲವು ಮಕ್ಕಳು ಅಲ್ಲಲ್ಲಿ ಕೂತು ಸಿಗರೇಟ್ ಸೇರ್ತಿದ್ರು, ಯಾರು ಕೂಡ ಅದನ್ನು ಅಷ್ಟಾಗಿ ಗಮನ ಕೊಡ್ತಿರಲಿಲ್ಲ. ಆದ್ರೆ ಪೊಲೀಸ್ ಇಲಾಖೆ ಈ ಬಗ್ಗೆ ಅಲ್ಲಲ್ಲಿ ಸ್ವಲ್ಪ ಗಮನವಿಟ್ಟು ಕೆಲವು ಸ್ಥಳಗಳನ್ನು ಕೇಂದ್ರೀಕರಿಸಿಕೊಂಡು ಅಲ್ಲಿ ನಡೆಯತಕ್ಕಂಥ ಮಕ್ಕಳ ಈ ದುಶ್ಚಟಗಳನ್ನು ಪತ್ತೆ ಹಚ್ಚಿ ನಾವು ಕೇಸ್ ಮಾಡಿದೆವು. ಹಾಗೆ ಮುಂಚೆ ಕೇಸ್ ಮಾಡಿ ಬಿಡ್ತಿದ್ದೆವು, ಬಟ್ ಈಗ ಹಾಗೆ ಅಲ್ಲ. ಅದರ ಮೂಲ ಎಲ್ಲಿ ಇರುತ್ತೆ ಅಂತ ಹೇಳೋದನ್ನು ನಾವು ಬಹಳ ಉತ್ಸಾಹದಿಂದ ಅದೇ ರೀತಿ ಸಮಾಜಕ್ಕೆ ಒಳಿತಾಗುವ ರೀತಿಯಲ್ಲಿ ಕೆಲಸಗಾರಗಳನ್ನು ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಮೊನ್ನೆ ನೀವುಗಳು ಕೇಳಿರ್ಬೋದು, ನಾವು ನಮ್ಮ ಒಂದು ಭಾಷೆಯಲ್ಲಿ ಹೇಳ್ತೇವೆ ವೈದ್ಯೋ ನಾರಾಯಣ ಹರಿ ಅಂತೇಳಿ. ಆದರೆ ಈಗ ವೈದ್ಯರೇ ಇಂಥ ಒಂದು ದುಶ್ಚಟಕ್ಕೆ ಬಲಿಯಾಗುವುದಲ್ಲದೆ ಇನ್ನಿತರರನ್ನು ಈ ದುಶ್ಚಟಕ್ಕೆ ಸೇರಿಸುವಲ್ಲಿ ಪ್ರಮುಖ ಪಾತ್ರವನ್ನು ವಹಿಸಿ ನಮ್ಮ ಸಮಾಜವನ್ನು ಒಂದು ಹೀನಾಯವಾಗಿ ಮೂಡಿಸುವಲ್ಲಿ ಅವರು ತುಂಬ ಮುಂದುವರೆದಿದ್ದಾರೆ. ಮೊನ್ನೆ ತಾನೇ ನಮ್ಮ ಕಮಿಷನರೇಟ್ ವ್ಯಾಪ್ತಿಯಲ್ಲಿ ನಾವು ಎಲ್ಲರೂ ಸೇರಿ ಹಿಡಿದಂಥ ಅನೇಕ ಈ ಡ್ರಗ್ಸ್ ಕೇಸಲ್ಲಿ ವೈದ್ಯ ವಿದ್ಯಾರ್ಥಿಗಳು, ನರ್ಸಿಂಗ್ ವಿದ್ಯಾರ್ಥಿಗಳು, ಅದೇ ರೀತಿ ವೈದ್ಯರು, ಒಂದೊಂದು ದೊಡ್ಡ ದೊಡ್ಡ ಹಾಸ್ಪಿಟಲ್ಗಳಲ್ಲಿ ಕೆಲಸ ಮಾಡ್ತಿರೋಂಥ ವೈದ್ಯರು ಕೂಡ ಈ ಒಂದು ದುಷ್ಟ ಕೂಟದಲ್ಲಿ ಸೇರಿಕೊಂಡು ಸಮಾಜವನ್ನು ಹಾಳು ಮಾಡ್ತಿದ್ದಾರೆ. ನಾವು ಪ್ರೀತಿಯ ಪುಟ್ಟ ಮಕ್ಕಳಲ್ಲಿ ಒಂದು ವಿನಂತಿ, ದಯವಿಟ್ಟು ನೀವುಗಳು ಈ ಇಂತಹ ಚಟುವಟಿಕೆಗಳು, ಅಕ್ರಮ ಚಟುವಟಿಕೆಗಳು ಎಲ್ಲೆಲ್ಲಿ ನಡೀತಾವೋ ದಯವಿಟ್ಟು ನಮ್ಮ ಪೊಲೀಸ್ ಇಲಾಖೆಗೆ ಮಾಹಿತಿ ಕೊಡಿ. ನಾವು ಆದಷ್ಟು ಈ ಒಂದು ದುಶ್ಚಟವನ್ನು ಮಟ್ಟ ಹಾಕುವಲ್ಲಿ ಪ್ರಾಮಾಣಿಕ ಪ್ರಯತ್ನ ಮಾಡ್ತಿದ್ದೇವೆ. ತಮಗೆಲ್ರಿಗೂ ಗೊತ್ತಿರ್ಬೋದು, ಸದನ ಮಂಜನಾಡಿ ಮೌಂಟುಗೋಳಿಯೆಲ್ಲ ಮೊಂಟೆ ನಮ್ಮ ಮಂಟಪದವಿನ ತೌಡುಗೋಳಿ ಕ್ರಾಸಲ್ಲೆಲ್ಲ ಸಾಧಾರಣವಾಗಿ ನಾವು ಕೆಲವು ಕೇಸುಗಳನ್ನು ಮಾಡಿದ್ದೇವೆ. ಕೆಲವರು ಈಗಲೂ ಕೂಡ ಜಾಮೀನು ಸಿಗದೆ ಕೆಲವು ಜೈಲುಗಳಲ್ಲಿ ಒದ್ದಾಡ್ತಿದ್ದಾರೆ ಎಲ್ಲ ಹಿರಿಯ. ಅದೇ ರೀತಿ ಬೆಂಗಳೂರಿನಲ್ಲೆಲ್ಲ ಶಾಲೆಯ ಮಕ್ಕಳು ಈ ಮಾದಕ ದ್ರವ್ಯಗಳಿಗೆ ತುಂಬ ಬಲಿಯಾಗ್ತಿದ್ದುದನ್ನು ನಾವು ಕೇಳ್ತಿದ್ದೆವು. ಆದರೆ ಪ್ರಸ್ತುತ ನಮ್ಮ ಮಂಗಳೂರು ಜಿಲ್ಲೆ ಅಂದರೆ ನಮ್ಮ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯಲ್ಲಿ ಈ ಒಂದು ಹೀನಾಯವಾದಂಥ ಕೆಟ್ಟ ಸಂಸ್ಕೃತಿ ತುಂಬಿ ತೊಡಗುತ್ತಿದೆ. ನಾವೆಲ್ಲ ಹಿರಿಯರು, ಅದೇ ರೀತಿ ಸಮಾಜದಲ್ಲಿ ಒಳ್ಳೆಯ ಅಭಿಪ್ರಾಯವನ್ನು ಹೊಂದಿರುವವರು, ಅದೇ ರೀತಿ ನಮ್ಮ ಈ ಪುಟಾಣಿ ಮಕ್ಕಳು
ಈ ಒಂದು ವಿಚಾರದಲ್ಲಿ ಪೊಲೀಸ್ ಇಲಾಖೆಯೊಂದಿಗೆ ಸಹಕರಿಸಿ ಏನೆಲ್ಲ ಈ ಕೆಲಸ ಕಾರ್ಯಗಳಲ್ಲಿ ನೀವು ನಮ್ಮೊಂದಿಗೆ ಇರ್ತೀರಾ, ಅದು ನಿಮ್ಮ ಹೆಸರನ್ನು ಎಲ್ಲಿಯೂ ನಾವು ಹೇಳುವುದಿಲ್ಲ. ನಾವು ಯಾಕೆಂದರೆ ನಮಗೆ ನಿಮ್ಮಿಂದಲೇ ಮಾಹಿತಿ ಬೇಕು, ಮಾಹಿತಿ ಆದಷ್ಟು ನಾವು ಕಲೆ ಹಾಕ್ತಿದ್ದೇವೆ. ಬಟ್ ಆ ಮಾಹಿತಿಯನ್ನು ನೀವು ಕೊಟ್ಟರೆ ನಮಗೆ ಸದುಪಯೋಗ ಆಗುತ್ತೆ. ಅಲ್ಲದೆ ಈ ಕೇಸಿಗೆ ಸಿಲುಕಿದವರಿಗೆ ಕಡಿಮೆ ಪಕ್ಷ 6 ರಿಂದ 1 ವರ್ಷ ತನಕ ಜಾಮೀನು ಸಿಗುವುದಿಲ್ಲ. ಅಲ್ಲದೆ ಸಾಧಾರಣ ಅವರಿಗೆ 1 ಲಕ್ಷ ತನಕ ಮಿನಿಮಮ್ ಆ ಜಾಮೀನಿಗೆ ಖರ್ಚಾಗುತ್ತೆ. ಮತ್ತು ಪದೇ ಪದೇ ಈ ಕೇಸುಗಳಿಗೆ ಹೋಗಬೇಕು. ಆ ಕೇಸ್ ಅವರಿಗೆ ಶಿಕ್ಷಾರ್ಹ ರೂಪದಲ್ಲಿ 3 ರಿಂದ 5 ವರ್ಷ ಆಗುತ್ತೆ. ಅದೇ ರೀತಿ ಅವರಿಗೆ 1 ರಿಂದ 3 ಲಕ್ಷ ಫೈನ್ ಅಮೌಂಟ್ ಕೂಡ ಕಟ್. ಈ ಒಳ್ಳೆಯ ನಮ್ಮ ಈ ಸಮಾಜ ಇಂಥ ದುಶ್ಚಟಗಳಿಂದ ದೂರ ಇದ್ದು ನಮ್ಮ ಪೊಲೀಸ್ ಇಲಾಖೆಯೊಂದಿಗೆ ಸಹಕರಿಸುವುದಲ್ಲದೆ ನೀವು ಮಕ್ಕಳು ಇಂದಿನಿಂದಲೇ ಇದನ್ನು ಶಪಥ ಅಂತೇಳಿ ತಿಳ್ಕೊಂಡು ಎಲ್ಲಿ ಕೂಡ ಇದರ ಬಗ್ಗೆ ನಮ್ಮ ಈ ಏರಿಯಾದಲ್ಲಿ ಎಲ್ಲಿಯೂ ಕೂಡ ಈ ದುಶ್ಚಟಗಳಿಗೆ ಯಾರೂ ಬಲಿಯಾಗದಂತೆ, ಅದೇ ರೀತಿ ಈ ಮಾದಕ ವಸ್ತುಗಳನ್ನು ಸೇವನೆ ಮಾಡುವವರು ಅಥವಾ ಮಾರುವವರಿದ್ದರೆ ನಮಗೆ ತಿಳಿಸಬೇಕಾಗಿ ನಿಮ್ಮಲ್ಲಿ ವಿನಂತಿ. ಇಂಥ ಒಂದು ಒಳ್ಳೆಯ ಕಾರ್ಯಕ್ರಮವನ್ನು ಮಾಡಿದ್ದಕ್ಕಾಗಿ ಈ ನಮ್ಮ SSF, SBS, SJM ಎಲ್ಲರಿಗೂ ಕೂಡ ನಾವು ಆಭಾರಿಯಾಗಿದ್ದೇವೆ. ಇದರಲ್ಲಿ ಪ್ರಥಮವಾಗಿ ನಮ್ಮ ಆಲಿಕುಂಜಿಯವರು ಎಲ್ಲ ವಿಚಾರಗಳನ್ನು ಹೇಳಿದ್ದಾರೆ, ನಾವು ಹೇಳಬೇಕಾಗಿಲ್ಲ. ಅವರು ಆಡಿದಂಥ ಸ್ವಲ್ಪ ಮಾತಿನಲ್ಲಿಯೇ ನಾವು ಎಲ್ಲ ಕಲಿಯುವಂಥ ವಿಚಾರಗಳನ್ನು ಹೇಳಿದ್ದಾರೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಒಬ್ಬರು ಧರ್ಮಗುರುಗಳು ಒಳ್ಳೆಯ ಪ್ರಾರ್ಥನೆ ಮಾಡಿದ್ದಾರೆ. ಮುಂದಕ್ಕೆ ನಮ್ಮ ಪಾತೂರು ಉಸ್ತಾದ್ರವರು ಈ ಬಗ್ಗೆ ನಿಮ್ಮದೇ ಭಾಷೆಯಲ್ಲಿ ಒಳ್ಳೆ ರೀತಿಯಲ್ಲಿ ಒಂದು ಉತ್ತಮ ಮಾರ್ಗದರ್ಶನ ನೀಡಬೇಕಾಗಿ ತಮ್ಮಲ್ಲಿ ಕೇಳಿಕೊಳ್ಳುತ್ತಾ ನನ್ನನ್ನು ಕರೆಸಿ ಒಂದೆರಡು ಮಾತನಾಡಲು ತಿಳಿಸಿದ ತಮಗೆಲ್ಲರಿಗೂ ಆಭಾರಿಯಾಗಿದ್ದೇನೆ. ಭಾಗವಾಗಿ ಕೊನಾದ ಪೊಲೀಸ್ ಅಧಿಕಾರಿಗಳಿಗೆ ಸೊನ್ನೆ ಜಮೀಯತ್ತು ಬಾಲ್ಯಮೀನ್ ಹಾಗೂ ಸೊನ್ನೆ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಅಸೋಸಿಯೇಷನ್ ಪೊಲೀಸ್ ಅಧಿಕಾರಿಗಳು ಕೊನಾಜ ಸ್ಟೇಷನ್ ಮಾನ್ಯರು, ವಿಷಯ ಮಾದಕ ವಸ್ತುಗಳ ಮಾರಾಟ ಮತ್ತು ಉಪಯೋಗಿಸುವವರ ವಿರುದ್ಧ ಕಠಿಣ ಕ್ರಮ ಕೈಗೊಳ್ಳಲು ಆಗ್ರಹ. ಸಮಾಜದ ಯುವ ಜನತೆಯಲ್ಲಿ ಮಾದಕ ಪದಾರ್ಥಗಳ ವ್ಯಸನ ದಿನೇ ದಿನ ಹೆಚ್ಚುತ್ತಿರುವುದು ಕಳವಳಕಾರಿ ಸಂಗತಿಯಾಗಿದೆ. ಸುಶಿಕ್ಷಿತರ ಸುಸಂಸ್ಕೃತರ ಮಕ್ಕಳು ಕೂಡ ಮಾದಕ ವ್ಯಸನಗಳ ಸಹವಾಸದಿಂದ ಗೊತ್ತಿದ್ದೇ ಇಲ್ಲದೆಯೇ ಈ ಚಟಕ್ಕೆ ಬಲಿಯಾಗುತ್ತಿರುವುದು ಹೆತ್ತವರನ್ನು ಆತಂಕಕ್ಕೀಡು ಮಾಡಿದೆ. ಇದು ಅನಿಯಂತ್ರಿತವಾಗಿ ಮುಂದುವರಿದರೆ ಗಂಭೀರ ಆರೋಗ್ಯ ಸಮಸ್ಯೆಗಳ ಜೊತೆಗೆ ಸಮಾಜದಲ್ಲಿ ಅನೀತಿ, ಅನಾಚಾರ, ಅಪರಾಧ ಕೃತ್ಯಗಳು ಕೂಡ ವಿಜೃಂಭಿಸಿ ತೊಡಗುವುದರಲ್ಲಿ ಯಾವುದೇ ಸಂದೇಹವಿಲ್ಲ. ಆದ್ದರಿಂದ ಮಾದಕ ಪದಾರ್ಥಗಳ ದಂಧೆಯಲ್ಲಿ ತೊಡಗಿಕೊಂಡವರನ್ನು ಪತ್ತೆ ಹಚ್ಚಿ ಬಂಧಿಸಿ ಯಾವುದೇ ಪ್ರಭಾವಕ್ಕೊಳಗಾಗದ ಅವರ ವಿರುದ್ಧ ಕಠಿಣವಾದ ಕ್ರಮವನ್ನು ಜರುಗಿಸಬೇಕು ಎಂದು ನಾವು ಈ ಮೂಲಕ ಒತ್ತಾಯಪಡಿಸುತ್ತೇವೆ. ಮಾತ್ರವಲ್ಲ, ಚೀನಿ ಕಾಯಿನಂತಹ ಸೇವನ ಪದಾರ್ಥಗಳು ಅಂಗಡಿಗಳಲ್ಲಿ ಮಾರಲ್ಪಡುವುದರಿಂದ ಚಿಕ್ಕ ಮಕ್ಕಳು ಕೂಡ ಇದರ ಚಟಕ್ಕೆ ಬಲಿ ಬೀಳುತ್ತಿದ್ದಾರೆ. ಇದನ್ನು ತಪ್ಪಿಸಲು ಯಾವುದೇ ಅಂಗಡಿಗಳಲ್ಲಿ ಇಂತಹವುಗಳ ಮಾರಾಟವನ್ನು ಕೂಡ ನಿಷೇಧಿಸಬೇಕೆಂದು ನಾವು ಆಗ್ರಹಿಸುತ್ತಿದ್ದೇವೆ. ಅಧ್ಯಕ್ಷರು, ಸರ್ವ ಸದಸ್ಯರು, ಸೊನ್ನೆ ಜಮಿಯತ್ತು ಮೌಲ್ಯಮೀನ್ ಎಸ್ಜೆಎಂ, ಸೊನ್ನೆ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಅಸೋಸಿಯೇಷನ್ ಮೌಂಟ್ ವೇಲಿ ರೇಜಿಂಗ್ ಮೌಂಟ್ ವೇಲಿ ರೇಂಜ್, ಈ ಮನವಿ ಪತ್ರವನ್ನು ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಎಎಸ್ಎಂ ರೋಹಿತ್ ಸರ್ ಅವರಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ಳುತ್ತಾ ಉತ್ತಮವಾದ ಸಂದೇಶವನ್ನು ನೀಡಿ ಮನವಿಯನ್ನು ಸ್ವೀಕರಿಸಿದಂತಹ ಮೋಹನ್ ಸರ್ ಅವರು ತಮಗಿದೆ ವೇದಿಯ ಒರುಮಿಚ್ಚು ಕೂಡಿಯ ಸುನ್ನಿ ಜಮೀಯತ್ತುಲ್ ಮುಅಲ್ಲಿಮೀನ್ ಮೌಂಟ್ಗೋಲಿ ರೇಂಜ್, ಅದುಪೋಲೆ ತನ್ನ SJM ಮೌಂಟ್ಗೋಲಿ ರೇಂಜ್, ಇದೇ ಸಂಘಾಟಕರೆ, ಪ್ರಿಯಪ್ಪಟ್ಟ ಶ್ರೋತಾಕಳೆ, ಬಹುಮಾನ್ಯರಾಯ ಉಸ್ತಾದುಮಾರೆ, ಸ್ನೇಹನಿಧಿಗಳಾಯ ವಿದ್ಯಾರ್ಥಿಗಳೇ, ಶಬ್ದಂ ಶ್ರಮಿಕನ್ನ ಕೂಟುಗಾರೆ, ಲಹರಿ ಇನ್ನು ಸಮೂಹಕ್ಕೆ
ഒരു വലിയൊരു ശാപമായി വർദ്ധിച്ചു വന്ന ഒരു കാലമാണ്. നമ്മുടെ നാടുകളിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഇത്തരം ലഹരിയുടെ ഉപയോഗങ്ങൾ, അതിനെ തടയുന്നതിന് വേണ്ടി നിരന്തരമായി എല്ലാ കാലങ്ങളിലും നമ്മുടെ മദ്രസകളും നമ്മുടെ പ്രസ്ഥാനവും അതിനുവേണ്ടിയുള്ള ശക്തമായ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദരവായ മുഖ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ശക്തമായി തന്നെ ഈ കാര്യത്തെ സമൂഹത്തോട് പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന, മനുഷ്യന്റെ ബുദ്ധിയെ നശിപ്പിക്കുന്ന ഏറ്റവും വിഷം നിറഞ്ഞ ഒരു സാധനമാണ് ലഹരി എന്നുള്ളത്. സ്വന്തം ഉമ്മയാരാണ്, പെങ്ങളാരാണെന്നും ഭാര്യ ആരാണെന്നും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ മനുഷ്യന്റെ ബുദ്ധിയെ മാറ്റിക്കൊണ്ടിരിക്കുന്ന വളരെ വിഷം നിറഞ്ഞ ഈ ഒരു മദ്യം അഥവാ ലഹരി, ഈ ലഹരി ഇന്ന് നമ്മുടെ മദ്രസകളിൽ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരിക്കുന്നത് ഈ വെറും ഒരു മദ്യത്തെക്കുറിച്ച് മാത്രമല്ല, ലഹരി അത് ഒരുപാട് വിഷയങ്ങളിൽ ഉണ്ട്. മൊബൈലിന്റെ അമിതമായ ഉപയോഗം ഇന്ന് വിദ്യാർത്ഥികളിൽ വളർന്നു വരുന്ന ഒരു കാലമാണ്, അത് വലിയ ഒരു ലഹരിയാണ്. നമ്മുടെ ഈ മോണ്ടുകോളിയുടെ അടുത്ത പ്രദേശം, ഈ കർണാടക കേരള ഗതി പ്രദേശത്ത് ഏകദേശം ഒരു 6 മാസം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുകയുണ്ടായി. ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത് ഹിമാചൽ പ്രദേശിലെ മഞ്ഞ് ഉരുകി വീഴുന്ന ഒരു പർവ്വതത്തിന്റെ തായ്വരയിലാണ് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. ആ മരണത്തെക്കുറിച്ച് ഇവിടെ അറിയാൻ കഴിഞ്ഞത്, അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു. 2 ലക്ഷത്തിന് മുകളിൽ ശമ്പളം വാങ്ങിയിരുന്ന ആ ചെറുപ്പക്കാരൻ മൊബൈലിന്റെ അമിതമായ ഉപയോഗം കാരണം ആ ചെറുപ്പക്കാരൻ ഒരു സാഹസിക യാത്രയ്ക്ക് വേണ്ടി തുനിയുകയും ഒരു ഗെയിമിലൂടെ മഞ്ഞിന്റെ മല കയറാൻ വേണ്ടി ആ ചെറുപ്പക്കാരൻ ആ മൊബൈലിന്റെ ഉപയോഗത്തിൽ ആകൃഷ്ടനായി ആ സാഹസിക യാത്രയ്ക്ക് അവൻ മുതിരുകയായിരുന്നു. പിന്നീട് കാണാൻ കഴിഞ്ഞത് ഹിമാചൽ പ്രദേശിലെ ഒരു മഞ്ഞ് മലയുടെ തായ്വരയിൽ ഒരാഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ പോലീസുകാർ ഈ ഒരു മയ്യത്ത് കണ്ടപ്പോൾ കീശയിൽ നിന്ന് ആധാർ കാർഡ് എടുത്ത് നോക്കുമ്പോൾ കേരളത്തിലെ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വിദ്യാർത്ഥിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവർ ഉടനെ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് വിവരം കൊടുക്കുകയും അവർ ഈ വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് വിവരം കൊടുത്ത് അങ്ങനെ അവർ പോയി ആ ജനാസ സംസ്കരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് മദ്യവും അതുപോലെ തന്നെ മൊബൈലിന്റെ ഉപയോഗവും വ്യാപകമായി വിദ്യാർത്ഥികൾ ഒരു ലഹരിയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ ഒരു ലഹരിയായി ഇന്ന് സമൂഹത്തിൽ മദ്യപാനം, കഞ്ചാവ്, അതുപോലെ തന്നെ മറ്റു ഒരുപാട് പുതിയ പേരുകളിൽ അറിയപ്പെടുന്ന വസ്തുക്കൾ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ ഒരു കള്ള് കുടിക്കുന്ന അല്ലെങ്കിൽ മദ്യപിക്കുന്ന ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ് ഒരു നല്ല മനുഷ്യന്മാരെ മുന്നിലോ അല്ലെങ്കിൽ പള്ളിയുടെ അടുത്തേക്ക് പോലും വരാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിൽ വ്യാപകമായി ഒരു സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമ്പസുകൾ, നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജുകൾ, അത് ഹയർ സെക്കൻഡറിയിൽ നിന്ന് താഴേക്ക് വന്ന് ഹൈസ്കൂളിൽ നിന്നും താഴെ ഇറങ്ങി ഇന്ന് യു പി സ്കൂളുകളിൽ പോലും ഇത്തരം ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. ഒരു ഏഴ് മാസം മുമ്പ് കണ്ണൂർ ജില്ലയിലെ ഒരു സ്ഥലത്ത് നിന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വാർത്ത നമ്മൾ മീഡിയകളിൽ കേൾക്കുകയുണ്ടായി. ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ആ ക്ലാസ്സിലെ 10 കുട്ടികളെ
ഈ ലഹരി ഉപയോഗത്തിന് വേണ്ടി ലഹരി കഴിക്കാൻ മാത്രമല്ല ആ ലഹരിയുടെ വ്യാപാരത്തിന് വേണ്ടി വിൽപ്പനയ്ക്ക് വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ആ കോളേജിലേക്ക് മുഴുവനും ഈ ആ മയക്കുമരുന്ന് അഥവാ കഞ്ചാവ് മയക്കുമരുന്ന് സപ്ലൈ ചെയ്യാൻ വേണ്ടി അവർ അതിന് തുനിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ എത്തിപ്പെടുന്നു എന്നുള്ളത് രക്ഷിതാക്കളായ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ലോക നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇജ്തനിബു ഉമ്മൽ ഖബായി, എല്ലാ തെറ്റിന്റെയും ഉമ്മയെ നിങ്ങൾ ഒഴിവാക്കണം. എന്താണ് എല്ലാ തെറ്റിന്റെയും ഉമ്മ എന്ന് പറഞ്ഞാൽ ഏത് തെറ്റിലേക്കും മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഒരു വലിയ ദുരന്തമാണ് ലഹരി മദ്യം എന്നുള്ളത്. എന്നിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് കഥ പറഞ്ഞ ഒരു സംഭവം, ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. മുൻകാലങ്ങളിൽ ഒരു സൂഫിയായ ഒരു വലിയ മഹാൻ ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയൊരു ആബിദായിരുന്നു, നല്ല ഒരു ഇബാദത്ത് ചെയ്ത് ആരാധനകൾ ജീവിക്കുന്ന ഒരു സൂഫിയായ മനുഷ്യനായിരുന്നു. ആ സൂഫിയായ മനുഷ്യന്റെ സമീപത്തേക്ക് ഒരു ദിവസം ആ നാട്ടിലെ ഒരു പെണ്ണ് വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്തായിരുന്നു ഉപകാരം? എന്റെ ഒരു സ്വത്ത് കച്ചവടത്തിന് വേണ്ടി നിങ്ങൾ സാക്ഷി പറയണം, നിങ്ങൾ സാക്ഷിയായി എനിക്ക് നിൽക്കണം. ഒരു നല്ല കാര്യത്തിന് സാക്ഷി പറയൽ അത് സുന്നത്തായ ഒരു കർമ്മമായി ഫുഖഹാക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു നല്ല കാര്യത്തിന് ക്ഷണിച്ചപ്പോൾ ആ സൂഫിയായ മനുഷ്യൻ അതിന് സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ ആ പെണ്ണ് പറഞ്ഞു, ഞാൻ ആളെ വിടാം, നിങ്ങൾ ഇന്ന സമയത്ത് എന്റെ വീട്ടിലേക്ക് വരണം, അവിടെയാണ് സാക്ഷി പറയേണ്ടത്. അങ്ങനെ സമയം പറഞ്ഞതുപോലെ ആളെ വിട്ടു. ആ സൂഫിയായ മനുഷ്യൻ അത് വിശ്വസിച്ചുകൊണ്ട് ആ സഹോദരിയുടെ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ ചെന്നപ്പോൾ ആ സഹോദരി ആ സ്ത്രീ ഉടനെ വീട്ടിലേക്ക് കയറിയപ്പോൾ വാതിലടച്ചു. എന്നിട്ട് അകത്തേക്ക് കൊണ്ടുപോയി രണ്ടാമത്തെ വാതിലും അടച്ചു, മൂന്നാമത്തെ വാതിലും അടച്ചുകൊണ്ട് ആ പെണ്ണ് പറഞ്ഞു, ആ പെണ്ണ് ഈ സൂഫിയായ മഹാനായ ആ സൂഫിയോട്, ഒരു വലിയ ആബിദായ മനുഷ്യനോട് പറഞ്ഞ്, നിങ്ങൾ എന്റെ ആവശ്യം പൂർത്തീകരിച്ചു തരണം, അഥവാ എന്റെ വ്യഭിചാരത്തിന് വേണ്ടി ആ പെണ്ണ് ക്ഷണിക്കുകയായിരുന്നു. ആ മഹാൻ പറഞ്ഞു, അത് അല്ലാഹു പൊരുത്തപ്പെടാത്തതാണ്, അല്ലാഹു ഒരിക്കലും ഇഷ്ടപ്പെടില്ല, വ്യഭിചാരം ഞാൻ ചെയ്യുകയില്ല, അതുകൊണ്ട് എന്ത് വന്നാലും ഞാൻ ഈ കുറ്റം ചെയ്യുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ മഹാൻ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ആ സമയത്ത് പറഞ്ഞു, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവിടെ ഇരിക്കുന്ന ഒരു കുട്ടിയുണ്ട്, ആ ചെറിയ കുട്ടിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കുട്ടി എനിക്ക് വലിയ ശല്യമാണ്, ഈ കുട്ടിയെ കൊന്നുകളയണം. ആ മഹാൻ പറഞ്ഞു, കൊല എന്നുള്ളത് അത് വലിയൊരു മഹാപാപമാണ്, അതുകൊണ്ട് കൊല ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല, ഞാനത് നിർവഹിക്കില്ല. ആ സമയത്ത് ആ പെണ്ണ് പറഞ്ഞു, എന്നാൽ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇതാ ഈ പാത്രത്തിൽ, ഒരു പാത്രത്തിൽ, ചെറിയൊരു പാത്രത്തിൽ അല്പം മദ്യമുണ്ട്, ആ കള്ള് നിങ്ങൾ കുടിക്കണം. ആ മഹാൻ പറഞ്ഞു, കള്ളുകൂടി അത് അല്ലാഹു പൊരുത്തപ്പെട്ടതല്ല, അത് ഹറാമാണ്, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന, മൃഗമാക്കുന്ന ഒരു വസ്തുവാണ്, അതുകൊണ്ട് ഞാൻ മദ്യപിക്കില്ല. ആ പെണ്ണ് പറഞ്ഞു, ഒന്നിരിക്കൂടെ നിങ്ങൾ എന്റെ ആവശ്യം പൂർത്തിയാക്കണം, അല്ലെങ്കിൽ ഞാൻ രണ്ടാമത് പറഞ്ഞു, ഈ കുട്ടിയെ നിങ്ങൾ കൊന്നുകളയണം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കോപ്പ കള്ള് വിടുന്നു കുടിക്കണം. മൂന്നിലൊന്ന് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് ഒച്ചപ്പാടുണ്ടാക്കും, ശബ്ദമുണ്ടാക്കും, നാട്ടുകാർ ഓടിവരും, എന്നെ ശല്യം ചെയ്യാൻ വേണ്ടി, എന്റെ വ്യഭിചാരത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഇതാ ഇയാൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ നാട്ടുകാരോട് പറയും, നിങ്ങൾ വലിയ സൂഫിയാണെന്ന് പറഞ്ഞു കിടന്നാൽ നിങ്ങളുടെ നാട്ടുകാരെ അടിക്കുകയും തല്ലുകയും കൊല്ലുകയും ചെയ്യുമെന്ന് ആ മഹാനോട് ഈ പെണ്ണ് പറഞ്ഞപ്പോൾ ആ മഹാൻ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നോക്കി, ഒരു മാർഗവും കാണുന്നില്ല. വ്യഭിചാരം അതൊരിക്കലും ചെയ്യാൻ പറ്റിയില്ല, കൊല നടത്താൻ പറ്റിയില്ല. അവസാനം ആ മഹാൻ തീരുമാനിച്ചു, ഒരൽപ്പം മദ്യം കുടിച്ചിട്ടെങ്കിലും ഞാൻ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാമല്ലോ എന്ന് കരുതി ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് അല്പം മദ്യം കുടിക്കുകയായിരുന്നു. മദ്യം കുടിച്ചപ്പോൾ, ആ മദ്യം കഴിച്ചപ്പോൾ അതിലൂടെ ആ സൂഫിയായ മനുഷ്യന്റെ ബോധം നഷ്ടപ്പെടുകയും ഉടനെ വീണ്ടും ഒഴിക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ ആ ലഹരി മൂത്ത് കള്ള് ധാരാളം മദ്യം കുടിക്കുകയും ഉടനെ അവിടെ ഉണ്ടായിരുന്ന ആ കുട്ടിയെ കൊന്നുകളയുകയും ആ പെണ്ണുമായി വ്യഭിചാരം നടത്തുകയും മൂന്ന് തെറ്റും അവിടുന്ന് ചെയ്തുകൊണ്ട് ആ മനുഷ്യൻ അവിടുന്ന് പുറത്തു വരികയുണ്ടായി.
ഈ സംഭവം മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്തിനാണ്? ഇജ്തനിബു ഉമ്മൽ ഖബായിസ്, നിങ്ങൾ എല്ലാ തെറ്റിന്റെയും ഉമ്മയെ നിങ്ങൾ ഒഴിവാക്കണം. ആ സൂഫിയായ മനുഷ്യൻ ഒരു വ്യഭിചാരം നടത്തിയിരുന്നുവെങ്കിൽ അത് മാത്രം ചെയ്യുമായിരുന്നു, കൊലയാണെങ്കിൽ അത് മാത്രം ചെയ്യുമായിരുന്നു. പക്ഷേ മദ്യം കടിക്കുന്നതിലൂടെ മൂന്ന് തെറ്റും ചെയ്യാൻ പ്രേരണയായത് ഈ മദ്യമാണതിന് കാരണം. അതുകൊണ്ട് ഈ ലഹരിയുടെ ഉപയോഗം ഇന്ന് മദ്യത്തെക്കാൾ ഭയാനകമായ കഞ്ചാവും അതുപോലെ തന്നെ ഒരുപാട് പുതിയ പേരുകളിലുള്ള ഡ്രസ്സുകൾ പോലെയുള്ള ഒരുപാട് വസ്തുക്കൾ, ഗുളികകളായി, ചോക്ലേറ്റുകളായി, മിഠായികളായി, അതുപോലെ തന്നെ പലരുമായി കൊണ്ട് ഇന്ന് വിൽക്കപ്പെടുന്നുണ്ട്. ഈ രൂപത്തിലുള്ള മദ്യം അഥവാ ലഹരി എന്നുള്ളത് അത് എല്ലാ തെറ്റിലേക്കും മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഏറ്റവും വലിയൊരു വിഷമാണെന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയും. അതുകൊണ്ട് സഹോദരങ്ങളെ, ശബ്ദം ശ്രമിക്കുന്ന എല്ലാ ജനങ്ങളോടും, എല്ലാ മതവിശ്വാസികളോടും, ശബ്ദം ശ്രമിക്കുന്ന മുഴുവൻ ജനങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഈ ലഹരിക്കെതിരെയുള്ള, മദ്യത്തിനെതിരെയുള്ള, അതുപോലെ തന്നെ കഞ്ചാവിനെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണയും സമരവും നമ്മൾ എല്ലാവരും ഒന്നിച്ചു നടത്തേണ്ടതാകുന്നു. ഇത് വളരെ അത്യാവശ്യമായ, സമൂഹത്തിൽ നൽകേണ്ട ഏറ്റവും വലിയ സന്ദേശമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലഅനൽ ഖംറ, അല്ലാഹു മദ്യത്തെ ശപിച്ചിരിക്കുന്നു, വശാരിബഹ, ആ മദ്യം കുടിക്കുന്നവനും അല്ലാഹു ശപിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ആ മദ്യം ഉണ്ടാക്കുന്ന ആസുറഹ, ആ മദ്യം ഉണ്ടാക്കുന്നവനെയും അല്ലാഹു ശപിച്ചിരിക്കുന്നു, വഹാമിലഹ, ആ മദ്യം സപ്ലൈ ചെയ്യുന്നവനെയും ഈ ലഹരി വസ്തുക്കൾ സപ്ലൈ ചെയ്യുന്നവനെയും അല്ലാഹു ശപിച്ചു, അല്ലാഹു ശപിച്ചിരിക്കുന്നു, ലഅനത്ത് ചെയ്തിരിക്കുന്നു, വബാഇഹ, ആ മദ്യം അഥവാ ലഹരി വിൽക്കുന്നവനെയും അല്ലാഹു ശപിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ വമുസ്തരിഹ, ആ മദ്യം വാങ്ങുന്നവനെയും അല്ലാഹു ശപിച്ചിരിക്കുന്നു, ഇതുപോലെ തന്നെ ആ മദ്യവുമായി ഏത് നിലക്ക് വകാതിബഹ, ആ മദ്യം എഴുതുന്നവനും അതിനെ ഹെൽപ്പ് ചെയ്യുന്നവനും എല്ലാ മദ്യവുമായി ഏതെല്ലാം നിലക്ക് ലഹരിയുമായി ബന്ധപ്പെടുന്നുണ്ടോ അതിനെ മുഴുവനും അല്ലാഹു ലാനത്ത് ചെയ്തിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന ഈ വലിയ വലിയ വിപത്തിനെതിരെ ശക്തമായ പ്രതിരോധം നമുക്കുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ നാടുകളിൽ നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് നമ്മുടെ സമൂഹം ഇതിലേക്ക് എത്തിപ്പോകുന്നത്? ഏറ്റവും കൂടുതൽ ഈ ലഹരി വസ്തുക്കളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ കടന്നു പോകുന്നത് ആ വിദ്യാർത്ഥികളുടെ കയ്യിൽ രക്ഷിതാക്കൾ നൽകുന്ന അനിയന്ത്രിതമായ സമ്പത്താണ്. വീടുകളിൽ നിന്ന് നമ്മുടെ മക്കൾ കൊണ്ടുപോകുന്ന ചില്ലറ കാശുകൾ, ആ ചില്ലറ കാശുകളാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നാട്ടിലെ ഏറ്റവും വലിയ കൊള്ളക്കാരും കള്ളന്മാരും മദ്യപാനികളും കഞ്ചാവിന്റെ ആളുകളെ ആക്കി മാറ്റുന്നത് നമ്മുടെ വീടുകളിൽ നിന്ന് നൽകുന്ന ചില്ലറ കാശുകളാണ് എന്നുള്ളത് നാം മറന്നു പോകരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ വീടുകളിൽ നിന്ന് കൊണ്ടുപോകുന്ന ഈ ചില്ലറ കാശുകളെല്ലാം നമ്മുടെ മക്കളെ ഏറ്റവും വലിയ വലിയ വിപത്തിലേക്കാണ് എത്തിക്കുന്നത് എന്ന് നാം നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവരും അപ്പോൾ ഏറ്റവും വലിയ ഒരു വിപത്തായി സമൂഹത്തിൽ മാറുന്നത് രക്ഷിതാക്കളാണ് ഇതിൽ ഏറ്റവും ദൂരവന്മാരാകേണ്ടത്. നമ്മുടെ ഈ ജമ്മിയത്തുൽ മാലിമിന്റെയും എസ്ഐഎമ്മിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹത്തായ ബോധവൽക്കരണം ഇത് ഇവിടെ മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിൽ ചുമയ നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മുടെ ഉസ്താദിമാർ പള്ളികളിൽ ഇതിന് ബോധവൽക്കരിക്കാറുണ്ട്, രക്ഷിതാക്കളോട് പറയാറുണ്ട്. മാത്രമല്ല മദ്രസകളിൽ പേരൻസുകളെ വിളിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെയും സുന്നി ജമിയത്തുൽ മാലിമിന്റെയും കീഴിൽ നമ്മുടെ രക്ഷിതാക്കളോട് പറയാറുണ്ട്. എന്നിട്ടും ശ്രദ്ധയില്ലാത്ത രക്ഷിതാക്കൾ, പിന്നെയും അത്തരം ആ രക്ഷിതാക്കളുടെ മക്കൾ ഇത്തരം വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് എത്തിപ്പോകുന്നു എന്നുള്ളത് വേദനാജനകമാണ്. അതുകൊണ്ട് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കളുടെ കയ്യിൽ നാം നൽകുന്ന ചില്ലറ കാശുകളാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ഇത്തരത്തിലുള്ള തെറ്റുകളിലേക്ക് എത്തിക്കുന്നത്.
വഹിക്കുന്നത് എന്നുള്ള ബോധം രക്ഷിതാക്കൾക്ക് എപ്പോഴും ഉണ്ടാകണം. മാത്രമല്ല, രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ടാണ്. നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ടാണ്. ചിലപ്പോൾ വീടുകളിൽ നിന്ന് ഒരു കാശുപോലും കൊടുക്കാത്ത ഉമ്മ, വീടുകളിൽ നിന്ന് ഒരു കാശുപോലും കൊടുക്കാത്ത ബാപ്പ, ആ നിരക്ക് ബാപ്പയും അമ്മയും മക്കളെ ആ നിരക്ക് മാത്രം സംരക്ഷിച്ചാൽ പോരാ, മറിച്ച് ഈ കുട്ടികൾ ഏതാളുകളുമായിട്ടാണ് ചങ്ങാത്തം കൂടുന്നത്, ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ആരോടാണ്, കുട്ടികളെ ചങ്ങാത്തന്മാരോടാണ് എന്ന് ശ്രദ്ധിക്കണം. ആ ചങ്ങാത്തത്തിലൂടെ അവർ നാടുകളിൽ കാണുന്ന യുവാക്കളിലും മറ്റു വിദ്യാർത്ഥികളിലുമായി ഇടപെട്ടുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ ഈ വലിയവരെ വിപത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇവിടെയും രക്ഷിതാക്കളുടെ ശ്രദ്ധയാണ് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത്. ഇവിടെ എല്ലാ രംഗത്തും വളരെ വേദനിപ്പിക്കുന്ന കാര്യം, വെറും ഈ ആൺകുട്ടികളിൽ മാത്രമല്ല പെൺമക്കളിൽ പോലും ഇത്തരം ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും ഉപയോഗങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളത് നമ്മെ വേദനിപ്പിക്കുന്ന രംഗങ്ങളാണ്. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ സോഷ്യൽ മീഡിയകളിൽ, വാട്സപ്പിലും ഫേസ്ബുക്കിലും ചില വീഡിയോകൾ കാണാനിടയായി. ഫർദ ധരിച്ചുള്ള പെൺകുട്ടികൾ ഇങ്ങനെ ഇരുന്നു കൊണ്ട് സിഗരറ്റ് വലിക്കുന്നു, അതിലേക്ക് എന്തെല്ലാം ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന നമ്മുടെ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികൾ ഫർദ ധരിച്ചുകൊണ്ട് ക്യാമ്പസിനകത്തും പുറത്തും നിന്നുകൊണ്ട് ഇത് ഉപയോഗിക്കുന്ന ഇത്തരം ഒരു വികാരപരമായ സ്വഭാവം നമ്മുടെ മക്കളിൽ നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രക്ഷിതാക്കൾ ഇതിൽ കൂടുതൽ ബോധവന്മാരാകണം. ഈ വിഷയത്തിൽ ഒരു നല്ല ബോധം രക്ഷിതാക്കൾക്ക് എപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ട് ഒന്നാമതായി നമ്മുടെ വീടുകളിൽ നിന്ന് നൽകപ്പെടുന്ന ചില്ലറ കാശുകളാണ് നമ്മുടെ മക്കളെ ഇതിലേക്ക് എത്തിക്കുന്നത്. രണ്ടാമത് നമ്മുടെ കുട്ടികളുടെ ആ ചങ്ങാത്തത്തിലൂടെയാണ്, അവരുടെ ഫ്രണ്ട്ഷിപ്പിലൂടെയാണ് ഈ കുട്ടികൾ ഇത്തരം സ്വഭാവങ്ങൾ ശീലിക്കുന്നത്. പ്രത്യേകിച്ച് ഹോസ്റ്റലുകളിൽ പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കുന്ന മക്കൾ, ആ പറഞ്ഞേക്കുന്ന മക്കൾ അവരുടെ ഹോസ്റ്റലുകളിലും അവിടെ നൽകപ്പെടുന്ന പാർട്ടികളിലും അവിടെ ഉണ്ടാകുന്ന ചില പരിപാടികളിലുമെല്ലാം സെൻഡോഫുകളിലെല്ലാം കുട്ടികൾക്ക് ഇത്തരം സ്വഭാവങ്ങളാണ് അവർ പഠിച്ചു തുടങ്ങുന്നത്. ഏറ്റവും കൂടുതൽ ഒരു ക്ലാസ് അവസാനിക്കുന്ന ദിവസം എസ് എസ് എൽ സിയിൽ സെൻഡോഫ് വരുമ്പോൾ, അതേപോലെ തന്നെ പി യു സിന്റെ സെൻഡോഫ് വരുമ്പോൾ ഇത്തരം ദിവസങ്ങളെ ഇതിന് വേണ്ടി നമ്മുടെ മക്കൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കാതെ പോകരുത്, ബോധമില്ലാതെ പോകരുത്. ഞാൻ പറഞ്ഞല്ല, ഈ കണ്ണൂരിൽ വെച്ച് നടന്ന ഒരു സംഭവം, 9 കുട്ടികൾ, ആരാണ്, പെൺകുട്ടികളാണ്, ആ കോളേജിൽ 1000 ചില്ലാനം വരുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. 1000 ചില്ലാനം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കുട്ടികൾക്ക് അവിടെ ലഹരി വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്നത് 9 ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ എന്നിട്ട് അതിൽപ്പെട്ട ഒരു കുട്ടി പത്രമാധ്യമങ്ങളിൽ വെളിപ്പെടുത്തുകയാണ് എന്താണ് സംഭവം, എന്നെ എന്ത് എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് പറയുന്നത്. ആ കുട്ടി എല്ലാ ദിവസവും ആ കുട്ടിയുടെ വീട്ടിലേക്ക് വേറെ ഒരു കുട്ടി വരും, എന്തിനാണ്, പഠിക്കാനാണ്, നോട്ട്സ് നോക്കാനാണ് എന്ന് പറഞ്ഞ് ആ പേരിൽ വന്നുകൊണ്ട് അവിടെ ഇതിന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. നാളെ ഈ ലഹരി വസ്തുക്കൾ എവിടെ നിന്ന് വരും, നാളെ ആർക്കൊക്കെ വിൽക്കണം എന്നിങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. വീട്ടിൽ പഠിക്കാനെന്ന പേരിൽ സുഹൃത്ത് വന്നിട്ടിരുന്നുകൊണ്ട് റൂമടച്ചുകൊണ്ട് ഈ സ്വന്തം കുട്ടിയും മറ്റേ കുട്ടിയും പരസ്പരം വന്നിരുന്ന് ചർച്ച ചെയ്യുന്നത് നാളെ ലഹരി വസ്തു എങ്ങനെയൊക്കെ വിൽക്കാം എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിച്ചില്ലേ, പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞില്ലേ ഇതിനെതിരെയുള്ള ശക്തമായ നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ആശ്വാസകരമാണ്. അതിനുവേണ്ടിയുള്ള നിവേദനമാണ് ഇവിടെ നൽകപ്പെട്ടത്. ഇൻഷാ അല്ലാ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത് എപ്പോഴും ഏത് സമയത്തും നിങ്ങളെ കൂടെ ഈ പ്രസ്ഥാനം ഇതിനെതിരെ എന്തുമുണ്ടാകുമെന്ന് ഞങ്ങൾ ഈ സമയത്ത് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഏത് കാലത്തും ഈ അനീതിക്കെതിരെ, ഈ തിന്മക്കെതിരെ ശക്തമായി നിലകൊണ്ടാൽ നമ്മുടെ പ്രസ്ഥാനം, നമ്മുടെ SMA എപ്പോഴും ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മൾ ഈ വിഷയത്തിൽ ബോധമുള്ളവരായി ഇതിനെതിരെ ശക്തമായ
പ്രതിരോധം തീർക്കാൻ വേണ്ടി നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ അയൽവാസികളിലും നമ്മുടെ നാടുകളിലും നാം ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് ഈ സമൂഹത്തെ രക്ഷപ്പെടുത്തുവാൻ ജാതി മത വ്യത്യാസമല്ലേ എല്ലാവർക്കും ഈ ഒരു സന്ദേശം നൽകിക്കൊണ്ട് നമ്മൾ ഒന്നുകൂടി ഈ ലഹരിക്കെതിരെയുള്ള ഈ ഒരു ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള ഇത് ഉപയോഗത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. സമ്മാനപ്പെട്ടവർക്ക് സുന്നി ജമാഅത്തുൽ മുഅല്ലിമീൻ അതുപോലെ എസ് എം എ മോട്ടുകളിൽ ഹൃദയമായി നന്ദികൾ അറിയിക്കുന്നു. നമ്മുടെ പരിപാടി അവസാനിക്കുകയാണ്. എല്ലാ കുട്ടികളും തന്നെ എല്ലാ എല്ലാവരും കൈ മുന്നേക്ക് പിടിക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമാജദല്ലി മഹാസന്തകവാദി ബലയിട്ടുള്ള അമല പദാർത്ഥങ്ങളെ വിരുദ്ധ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അഥവാ മദ്രസ അധ്യാപകര ഒക്കൂട്ട മറ്റു ആഡളിത സമിതി ഒക്കൂട്ടക വട്ടിയ നടത്തുക ഈ മാദക ദ്രവ്യ കാര്യക്രമത്തിൽ നാളെ ഇന്ന് മുൻപ് ഈ മഹാമാരി മാദക ദ്രവ്യ സേവിതൻ്റെ എല്ലാ വിധ കൊടുക്കുകളെ വിരുദ്ധ സദാ ഹോരാടുകയോ ഇത്തഹ ദുഷ്ടതകളിലെ നാനു ബലിയാകലാരെ മറ്റു നന്ന കുടുംബ സഹപാഠി മിത്രരന്നു ഈ ദുഷ്ടതദ കാപ്പാടുവനോ ഇത്തഹ ദുഷ്ടതകളിലെ ബലിയാദവര ജൊത്തെ യാവുദേ സ്നേഹ സംബന്ധ സമ്പർക്കങ്ങളെന്നു ഇട്ടുകൊള്ളുവില്ല എന്നു ഈ മൂലക പ്രതിജ്ഞ കൈകൊള്ളുത്തേനെ. അല്ലാഹു സ്വീകരിച്ചേ. നമ്മുടെ പരിപാടി അവസാനം നന്ദി പറയാൻ വേണ്ടി നമ്മുടെ വിജയിക്കാൻ എല്ലാവരുടെ സഹായങ്ങളെ കൊണ്ടാണ് പ്രത്യേകിച്ച് നമുക്ക്